Hi students, welcome to today's class. We have been dealing with third chapter in our chemistry textbook, which is redox reactions and rate of chemical reactions. So in today's class, we are going to continue with this chapter. In the previous classes, we have dealt with some important concepts like oxidation reaction, reduction reaction, the change in oxidation number happening in an oxidation or a reduction reaction, or how to calculate oxidation number of an atom in a molecule, and also about a certain reaction called as redox reaction where oxidation and reduction happens simultaneously. So now we move on to an important section in our chapter, which is the rate of chemical reaction. As the chapter heading itself suggests, the chapter name is redox reactions and rate of chemical reactions. In the previous classes, we have learned up to redox reaction. So let's move on to the next topic, which is rate of chemical reactions. Before we move on to what does it mean by the term rate of chemical reactions, let's see some chemical reactions. എന്താണ് റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ എന്ന് കാണുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് കെമിക്കൽ റിയാക്ഷൻസിൻ്റെ എക്സാമ്പിൾസിലൂടെ ഒന്ന് കടന്നു പോകാം. ഫോർ ദ ഫസ്റ്റ് എക്സാമ്പിൾ ഇറ്റ്സ് ഗിവൺ ആസ് ബേണിംഗ് ഓഫ് ഫയർവുഡ്. ഒരു ഫയർവുഡ് ബേൺ ചെയ്യുകയാണ് അല്ലെങ്കിൽ കത്തുകയാണ് എന്ന് വിചാരിക്കുക. ലെറ്റ്സ് സീ ദ സെക്കൻഡ് എക്സാമ്പിൾ റസ്റ്റിംഗ് ഓഫ് അയൺ. ഏതെങ്കിലും ഒരു അയൺ ആർട്ടിക്കിൾ തുരുമ്പെടുക്കുകയാണ് എന്ന് കരുതുക, വിച്ച് ഈസ് ഓൾസോ എ കെമിക്കൽ റിയാക്ഷൻ. ആൻഡ് ലുക്ക് അറ്റ് ദ തേർഡ് എക്സാമ്പിൾ ബേണിംഗ് ഓഫ് ക്രാക്കേഴ്സ്. കുറേ സെലിബ്രേഷൻസ് നമ്മൾ ക്രാക്കേഴ്സ് ബേസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ, അവിടെ പടക്കങ്ങൾ ഒക്കെ കത്തിക്കാറുണ്ട്. അപ്പോൾ അതും ഒരു കെമിക്കൽ റിയാക്ഷൻ്റെ എക്സാമ്പിൾ തന്നെയാണ്. സോ ലുക്ക് അറ്റ് ദ ത്രീ എക്സാമ്പിൾസ് ഗിവൺ: ബേണിംഗ് ഓഫ് ഫയർവുഡ്, റസ്റ്റിംഗ് ഓഫ് അയൺ ആൻഡ് ബേണിംഗ് ഓഫ് ക്രാക്കേഴ്സ്. ഓൾ ദീസ് ത്രീ ആർ എക്സാമ്പിൾസ് ഫോർ കെമിക്കൽ റിയാക്ഷൻസ്. മൂന്നും കെമിക്കൽ റിയാക്ഷൻസിന് എക്സാമ്പിൾ തന്നെയാണ്. ബട്ട് ഡു ഓൾ ദീസ് റിയാക്ഷൻ ഒക്കർ അറ്റ് ദ സെയിം റേറ്റ്? ഈ മൂന്ന് റിയാക്ഷനും ഒരേ റേറ്റിലാണോ നടക്കുന്നത്, അല്ലെങ്കിൽ ഒരേ സ്പീഡിലാണോ നടക്കുന്നത്? നമുക്ക് വീണ്ടും എക്സാമ്പിൾസിലേക്ക് തന്നെ പോവാം. ബേണിംഗ് ഓഫ് ഫയർവുഡ്. ഒരു വലിയ മരത്തിൻ്റെ ഒരു കഷ്ണം കത്തിക്കുകയാണ് എന്ന് വിചാരിക്കാം. ഇറ്റ് മേ ടേക്ക് സെവറൽ അവേഴ്സ് ടു ഫിനിഷ്. അത് കത്തിത്തീരാൻ കുറച്ച് മണിക്കൂറുകൾ വേണ്ടി വരും. പക്ഷേ ലുക്ക് അറ്റ് ദ സെക്കൻഡ് എക്സാമ്പിൾ റസ്റ്റിംഗ് ഓഫ് അയൺ. മണിക്കൂറുകൾ കൊണ്ട് തീരുന്ന ഒരു കാര്യമല്ല ഒരു ചെറിയ ഇരുമ്പിൻ്റെ നെയിൽ റസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇറ്റ് ടേക്സ് സോ മച്ച് മോർ ടൈം ദാൻ ബേണിംഗ് ഓഫ് എ ഫയർവുഡ്. ദെൻ ലുക്ക് അറ്റ് ദ തേർഡ് എക്സാമ്പിൾ ബേണിംഗ് ഓഫ് ക്രാക്കേഴ്സ്. ഒരു ക്രാക്കർ ബേസ്റ്റ് ചെയ്യാണ്, ഒരു പടകം പൊട്ടിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഇറ്റ് ടേക്സ് ഓൺലി എ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ടു ഫിനിഷ് ദ കെമിക്കൽ റിയാക്ഷൻ. സോ വി ക്യാൻ സീ ദാറ്റ് ദീസ് ത്രീ റിയാക്ഷൻസ് ഒക്കർ അറ്റ് ഡിഫറൻറ്റ് റേറ്റ്സ്. ഈ മൂന്ന് റിയാക്ഷനും മൂന്ന് റേറ്റുകളാണ് നടക്കുന്നത്, മൂന്ന് സ്പീഡുകളാണ് ഈ റിയാക്ഷൻ നടക്കുന്നത്. ആൻഡ് ലെറ്റ്സ് സീ ഇഫ് വി ക്യാൻ ഇൻക്രീസ് ഓർ ഡിക്രീസ് ദ റേറ്റ് ഓഫ് ദീസ് റിയാക്ഷൻസ്. ഈ റിയാക്ഷൻസിന് ഏതിലെങ്കിലും നമുക്ക് ഇതിൻ്റെ റേറ്റ് ഇൻക്രീസോ ഡിക്രീസോ ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കുക. സോ ലെറ്റ്സ് ടേക്ക് ദ ഫസ്റ്റ് എക്സാമ്പിൾ ബേണിംഗ് ഓഫ് എ ഫയർവുഡ്. ഒരു ഫയർവുഡ് ബേൺ ചെയ്യുന്ന ആ ഒരു കെമിക്കൽ റിയാക്ഷൻ്റെ റേറ്റ് നമുക്ക് എപ്പോഴെങ്കിലും ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ അമ്മമാർ ഗ്യാസ് ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലൊക്കെ ഫയർവുഡ് ഉപയോഗിച്ച് കുക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വിറകടുപ്പിൽ ആ ഭക്ഷണം പാകം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ കെമിക്കൽ റിയാക്ഷൻ കൂടുതൽ നടക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ ഫയർവുഡ് നന്നായിട്ട് ബേൺ ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? സോ ലെറ്റ്സ് ഗോ ത്രൂ ദാറ്റ്. യെസ്, വി ക്യാൻ പ്രൊവൈഡ് മോർ എയർ. കുറേ ഓക്സിജൻ ആ റിയാക്ഷനിലേക്ക് പ്രൊവൈഡ് ചെയ്യുക. കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ അടുപ്പിലേക്ക്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, അടുപ്പിലേക്ക് ഊതുക, അല്ലെങ്കിൽ ഒരു വിശറി കൊണ്ട് നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോൾ ഒരു വിശറി കൊണ്ട് ആ ഗ്രില്ല് ചെയ്യുന്ന ആ ഒരു കനലിൻ്റെ അകത്തേക്ക് നമ്മൾ വീശുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ. ഇറ്റ് ഈസ് ടു പ്രൊവൈഡ് മോർ എയർ സോ ദാറ്റ് വി ക്യാൻ ഇൻക്രീസ് ദ റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻസ്. ആൻഡ് സി ദ സെക്കൻഡ് ഫാക്ടർ, വി ക്യാൻ മേക്ക് ദ വുഡ് ഡ്രൈ. ഒരു നന്നായിട്ട് ഉണങ്ങിയ ഫയർവുഡ് ആണെങ്കിൽ അത് നന്നായിട്ട് വളരെ സ്പീഡിൽ കത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലേ. ആൻഡ് വി ക്യാൻ ഓൾസോ കട്ട് ദാറ്റ് ഇൻ ടു സ്മോൾ പീസസ്. വലിയ ഒരു മരക്കഷ്ണം വെക്കുന്നതിന് പകരം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുകയാണെങ്കിൽ ആ റിയാക്ഷൻ്റെ റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കെന്താണ് ഇതിലൂടെ മനസ്സിലായത്?
we have understood that the rate of chemical reactions can be increased or decreased by some factors. ഒരു കെമിക്കൽ റിയാക്ഷൻ്റെ റേറ്റ് ഏതെങ്കിലും ഫാക്ടേഴ്സ് ഉപയോഗിച്ചിട്ട് ഇൻക്രീസ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യാനോ പറ്റും അല്ലേ? സോ വി ആർ ഗോയിങ് ടു സീ ഹൗ സർട്ടൻ ഫാക്ടേഴ്സ് അഫക്റ്റ് the rate of chemical reactions അല്ലെങ്കിൽ how we can increase or decrease the rate of chemical reactions. Students, this is an important portion which is frequently asked in all the exams. എല്ലാ എക്സാമുകളിലും ചോദിച്ചു കാണുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ്. സോ വി മൂവ് ഓൺ ടു നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്, ഫാക്ടേഴ്സ് ദാറ്റ് ഇൻഫ്ലുവൻസ് ദ റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻസ് ഓർ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് ദ റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻസ്. The first factor that influence the rate of chemical reactions is nature of the reactants. Let's learn more about the first factor, which is the nature of reactants, using an example. We can see in the figure 3 different test tubes are given in which dilute HCl is taken in all those test tubes, and in the first test tube magnesium is dropped. In the second test tube, we can see copper metal, and in the third test tube, we can see zinc metal. Okay, as you can observe, a chemical reaction happens between the metals and dilute hydrochloric acid. 3 ഡിഫറെൻറ്റ് ടെസ്റ്റ് ട്യൂബുകളാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ടെസ്റ്റ് ട്യൂബിൻ്റെ അകത്ത് ഡൈല്യൂട്ട് HCl മാഗ്നീഷ്യവും, രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിൽ ഡൈല്യൂട്ട് HClൻ്റെ അകത്ത് കോപ്പർ മെറ്റലും, മൂന്നാമത്തെ ടെസ്റ്റ് ട്യൂബിലോ ഡൈല്യൂട്ട് HClൻ്റെ അകത്ത് സിങ്ക് മെറ്റലുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമുക്ക് കാണാൻ തന്നെ പറ്റും. വി ക്യാൻ ഈസിലി ഒബ്സർവ് ദി amount ഓഫ് ബബിൾസ് കമ്മിങ് ഔട്ട് ഓഫ് ദി ടെസ്റ്റ് ട്യൂബ്സ്. ആ 3 ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തേക്ക് വരുന്ന ബബിൾസിനെ നമുക്കൊരു ഫിഗർ വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ തന്നെ പറ്റും. യെസ്, വി ക്യാൻ സീ ഇൻ ദ ഫസ്റ്റ് ടെസ്റ്റ് ട്യൂബ് ഇൻ വിച്ച് മാഗ്നീഷ്യം ഈസ് ഇൻസേർട്ടഡ്, മോർ amount ഓഫ് ബബിൾസ് ആർ കമ്മിങ് ഔട്ട് ഓഫ്. അതെ, മഗ്നീഷ്യം ഇട്ടിട്ടുള്ള ആ ഫസ്റ്റ് ടെസ്റ്റ് ട്യൂബിൽ നിന്നും വളരെ അധികം ബബിൾസ്, ആ റേറ്റ് നിങ്ങൾക്ക് ഫിഗറിൽ തന്നെ കാണാൻ പറ്റും അല്ലേ? വളരെ അധികം ബബിൾസ് പുറത്തേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. ബട്ട് ഇൻ ദി സെക്കൻഡ് ടെസ്റ്റ് ട്യൂബ് വി ക്യാൻ സീ നോ ബബിൾസ് കമ്മിങ് ഔട്ട്. സെക്കൻഡ് ടെസ്റ്റ് ട്യൂബിൽ നിന്നും യാതൊരുവിധ ബബിൾസും പുറത്തേക്ക് വരുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും അല്ലേ? ദ ലാസ്റ്റ് ടെസ്റ്റ് ട്യൂബ് കണ്ടെയ്നിങ് സിങ്ക് പ്രൊഡ്യൂസസ് ലെസ് amount ഓഫ് ബബിൾ ദാൻ ദ ഫസ്റ്റ് ബീക്കർ. ഫസ്റ്റ് മാഗ്നീഷ്യം ഡിപ്പ് ചെയ്തിരിക്കുന്ന ആ ഫസ്റ്റ് ബീക്കറിനെക്കാട്ടും കുറവ് ബബിൾസാണ് സിങ്ക് ഡിപ്പ് ചെയ്തിരിക്കുന്ന മൂന്നാമത്തെ ടെസ്റ്റ് ട്യൂബിൽ നിന്ന് വരുന്നത്. ഇറ്റ് ക്ലിയർലി ഇൻഡിക്കേറ്റ്സ് ദാറ്റ് ദ റേറ്റ് ഓഫ് റിയാക്ഷൻ ഓഫ് സിങ്ക് വിത്ത് ആസിഡ് ഈസ് വെരി ലോ കമ്പയർഡ് ടു ദാറ്റ് ഓഫ് ദ റേറ്റ് ഓഫ് റിയാക്ഷൻ ഓഫ് മാഗ്നീഷ്യം വിത്ത് ആസിഡ്. നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും മാഗ്നീഷ്യം ആസിഡായിട്ട് വളരെയധികം റിയാക്ഷൻ നടക്കുന്നുണ്ട്, പക്ഷേ സിങ്ക് ആസിഡുമായിട്ട് വളരെ കുറവ് റിയാക്ഷനേ നടക്കുന്നുള്ളൂ. സോ റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? സിങ്കിന് വളരെ കുറവാണ് എന്ന് മനസ്സിലായി. But as we can see, there is no reaction happening in the test tube containing copper. കോപ്പർ ഇൻസേർട്ട് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ മിഡിലുള്ള ടെസ്റ്റ് ട്യൂബിൽ റിയാക്ഷനേ നടക്കുന്നില്ല. We can say so because no bubbles are produced in that test tube. ആ ടെസ്റ്റ് ട്യൂബിൽ ബബിൾസേ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസിലി കമ്പയർ ചെയ്യാൻ പറ്റുകയാണ് 3 ഡിഫറെൻറ്റ് മെറ്റൽസ്. ഡ്യൂ ടു ദ നേച്ചർ ഓഫ് ദ റിയാക്റ്റൻസ്, the rate of chemical reaction also changes. കെമിക്കൽ റിയാക്റ്റൻറ്റുകളുടെ നേച്ചർ മാറുമ്പോൾ റേറ്റ് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. Now let's see what chemical reactions are happening in these test tubes. ഈ 3 ടെസ്റ്റ് ട്യൂബുകളിലും മിഡിൽ ടെസ്റ്റ് ട്യൂബിൽ ഒരു റിയാക്ഷൻ നടക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? സോ ഈ 2 ടെസ്റ്റ് ട്യൂബുകളിലും എന്ത് കെമിക്കൽ റിയാക്ഷനാണ് നടക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ? The chemical reaction happening in these test tubes are given. Zinc react with HCl to form zinc chloride plus hydrogen. Zn plus 2 HCl gives ZnCl2 plus H2. And in the first test tube, the reaction happening is magnesium react with dilute HCl to form magnesium chloride and hydrogen. Mg plus 2 HCl gives MgCl2 plus H2. So now you must have understood what are those bubbles which comes out of the test tubes. ആ ടെസ്റ്റ് ട്യൂബിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ബബിൾസ് എന്താണ്? യെസ്, the bubbles produced in these reactions
ഈസ് ഹൈഡ്രജൻ ഗ്യാസ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 3 ടെസ്റ്റ് ട്യൂബുകളിലും 3 ഡിഫറൻറ്റ് ടൈപ്സ് ഓഫ് ബബിൾസ് വന്നത്? യെസ്, ഫസ്റ്റ് ടെസ്റ്റ് ട്യൂബിൽ വളരെയധികം ബബിൾസ് പുറത്തേക്ക് റിലീസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇൻ ദ തേർഡ് ടെസ്റ്റ് ട്യൂബ് ലെസ് amount of bubbles are formed, whereas in the second test tube in which copper was placed no bubbles were formed. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? യെസ്, ഡിഫറെൻറ്റ് മെറ്റൽസ് റിയാക്ട് വിത്ത് ഡിഫറെൻറ്റ് റേറ്റ്. ഓരോ മെറ്റൽസും നമുക്കറിയാം, ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളായിരിക്കും. സോ ഡിഫറെൻറ്റ് മെറ്റൽസ് റിയാക്ട് അറ്റ് ഡിഫറെൻറ്റ് റേറ്റ്സ്. സോ വി ഹാവ് അണ്ടർസ്റ്റുഡ് ദാറ്റ് ദ നേച്ചർ ഓഫ് റിയാക്റ്റൻസ് is a factor which affect the rate of chemical reactions. റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് നേച്ചർ ഓഫ് ദ റിയാക്റ്റൻസ്. ഓരോ റിയാക്റ്റൻസ് മാറുന്നതനുസരിച്ചിട്ട് റിയാക്ഷനും ഓരോരോ സ്പീഡ് അല്ലെങ്കിൽ റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. സോ നൗ ലെറ്റ്സ് മൂവ് ഓൺ ടു ദ സെക്കൻഡ് ഫാക്ടർ ദാറ്റ് ഇൻഫ്ലുവൻസസ് ദ റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻസ്, വിച്ച് ഈസ് കോൺസെൻട്രേഷൻ ഓഫ് ദ റിയാക്റ്റൻസ്. ഒരു റിയാക്ഷൻ്റെ റേറ്റ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫസ്റ്റ് ഫാക്ടർ നേച്ചർ ഓഫ് ദ റിയാക്റ്റൻസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നു ദ സെക്കൻഡ് ഫാക്ടർ, രണ്ടാമത്തെ ഫാക്ടർ വിച്ച് ഇൻഫ്ലുവൻസസ് ദ റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷൻ, വിച്ച് ഈസ് കോൺസെൻട്രേഷൻ ഓഫ് ദ റിയാക്റ്റൻസ്. സോ ഫോർ ദാറ്റ് ലെറ്റ്സ് സീ ആൻ എക്സാമ്പിൾ. അപ്പോൾ നമുക്ക് കോൺസെൻട്രേഷൻ ഓഫ് റിയാക്റ്റൻസിന് റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷനിൽ എന്ത് എഫക്റ്റ് ആണുള്ളത് എന്ന് കാണാൻ നമുക്ക് ആദ്യം ഒരു കെമിക്കൽ റിയാക്ഷൻ്റെ ഒരു എക്സാമ്പിൾ ഒന്ന് കണ്ടുനോക്കാം. ഇൻ ദിസ് ഫിഗർ we can see 2 different test tubes in which the same metal is taken. മാഗ്നീഷ്യം എന്ന് പറയുന്ന മെറ്റലിൻ്റെ ചെറിയ ഒരു സ്ട്രിപ്പാണ് 2 ടെസ്റ്റ് ട്യൂബുകളിൽ എടുത്തിട്ടുള്ളത്. പക്ഷേ ആസ് വി ക്യാൻ സീ ദർ ഇസ് എ സ്മോൾ ഡിഫറൻസ് ഇൻ ദീസ് ടെസ്റ്റ് ട്യൂബ്സ്. ഫസ്റ്റ് ടെസ്റ്റ് ട്യൂബിൽ കോൺസെൻട്രേറ്റഡ് HCl ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിൽ ഡൈല്യൂട്ട് HCl ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. We all know what the difference between a concentrated solution and a dilute solution is. എന്താണ് കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ എന്ന് പറയുന്നത്? അതെ, വളരെ കട്ടി കൂടിയ, നേർപ്പിക്കാത്ത അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ, സൊല്യൂട്ടിൻ്റെ അളവ് വളരെ കൂടിയ, വളരെ ശക്തി കൂടിയ സൊല്യൂഷനാണത് കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. പക്ഷേ എന്താണ് ഡൈല്യൂട്ട് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ? യെസ്, ഏതെങ്കിലും സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട്, സോൾവെൻറ്റ് ഉപയോഗിച്ചിട്ട് നേർപ്പിച്ചിട്ടുള്ള, ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള പാർട്ടിക്കിൾസിൻ്റെ, സൊല്യൂട്ട് പാർട്ടിക്കിൾസിൻ്റെ അളവ് വളരെ കുറവുള്ള നേർപ്പിച്ച സൊല്യൂഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യെസ്, ഡൈല്യൂട്ട് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ഡിഫറൻസ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്? ജസ്റ്റ് ലുക്ക് ഇൻ ടു ദോസ് 2 ടെസ്റ്റ് ട്യൂബ്സ്. ഇൻ ടെസ്റ്റ് ട്യൂബ് നമ്പർ 1, ആസ് കോൺസെൻട്രേറ്റഡ് HCl is taken, more amount of bubbles, the number of bubbles that are liberated from that test tube is very high. But in test tube 2 we can see that dilute HCl is taken in test tube 2. As a result of that, less number of bubbles are coming out from the test tube number 2. കോൺസെൻട്രേറ്റഡ് HCl എടുത്തിട്ടുള്ള ടെസ്റ്റ് ട്യൂബ് നമ്പർ 1-ൽ നിന്ന് വളരെ അധികം ബബിൾസ് പുറത്തേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ടെസ്റ്റ് ട്യൂബ് നമ്പർ 2-ലോ അതെ, 1-നെ കമ്പയർ ചെയ്തിട്ട് കുറവ് നമ്പർ ഓഫ് ബബിൾസ് ആണ് ഫോം ചെയ്യുന്നത്. ലെറ്റ്സ് സീ വാട്ട് ഈസ് ദ ഇക്വേഷൻ ഫോർ റിയാക്ഷൻ ഹാപ്പനിങ് ഇൻ ദീസ് ടെസ്റ്റ് ട്യൂബ്സ്. 2 ടെസ്റ്റ് ട്യൂബുകളിലും മാഗ്നീഷ്യമാണ് എടുത്തിട്ടുള്ളത്. 2 ടെസ്റ്റ് ട്യൂബുകളിലും ഹൈഡ്രോക്ലോറിക് ആസിഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒന്നിൽ ഡൈല്യൂട്ട് ആണ്, ഒന്നിൽ കോൺസെൻട്രേറ്റഡ് ആണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. So the reaction happening is magnesium react with hydrochloric acid to form magnesium chloride and hydrogen gas. നമ്മൾ കഴിഞ്ഞ ഒരു എക്സാമ്പിളിലും ഇത് തന്നെയാണ് കണ്ടിട്ടുള്ളത് അല്ലേ? അവിടെ സിങ്കും മഗ്നീഷ്യം രണ്ടും ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. സോ Mg plus 2HCl gives MgCl2 plus H2. So the bubbles formed here is hydrogen gas. Then why a different amount of bubbles are formed in each test tubes? Yes, in first test tube we have used concentrated HCl. So അവിടെ കൂടുതൽ amount of HCl particles ഉണ്ട്. So കൂടുതൽ റിയാക്ഷൻ നടക്കും. In test tube 2 there are less number of HCl molecules. So സ്വാഭാവികമായിട്ടും അവിടെ ടെസ്റ്റ് ട്യൂബ് 1-നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറവ് amount of റിയാക്ഷനേ നടക്കുള്ളൂ. So we have understood that concentration of the reactants play an important role in deciding the
റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷൻ. സോ റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആണ് കോൺസെൻട്രേഷൻ ഓഫ് ദ റിയാക്റ്റൻസ് എന്ന് പറയുന്നത്. എന്ത് എഫക്റ്റാണ് ഇവർക്കുള്ളത്? അതെ, കോൺസെൻട്രേഷൻ ഓഫ് ദ റിയാക്റ്റൻസ് കൂടുകയാണെങ്കിൽ കൂടുതൽ റിയാക്ഷൻ നടക്കും എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ കോൺസെൻട്രേഷൻ ഓഫ് ദ റിയാക്റ്റൻസ് കുറയുകയാണെങ്കിലോ? യെസ്, കുറവ് എമൗണ്ട് ഓഫ് റിയാക്ഷനെ നടക്കുള്ളൂ. സോ റേറ്റ് ഓഫ് റിയാക്ഷൻ ഡിപ്പെൻഡ്സ് ഓൺ ദ കോൺസെൻട്രേഷൻ ഓഫ് എ reactants. So concentration of reactants is a factor which affects the rate of a chemical reaction. Okay students, so let's wind up today's class. ഇന്നത്തെ ക്ലാസ് നമ്മളാകെ ചെറിയ 2 ടോപ്പിക്കുകളാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ. നമ്മൾ കണ്ടു റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ കെമിക്കൽ റിയാക്ഷൻ്റെ സ്പീഡ് അഫക്റ്റ് ചെയ്യുന്ന 2 ഫാക്ടേഴ്സ് മാത്രമല്ല, ഇനിയുള്ള ഫാക്ടേഴ്സ് നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ദ 2 ഫാക്ടേഴ്സ് വിച്ച് അഫക്ട്സ് ദ റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷൻ. വിച്ച് വേർ ദേ? യെസ്, ഫസ്റ്റ് വൺ ഈസ് ദ നേച്ചർ ഓഫ് ദ റിയാക്റ്റൻറ്റ്. റിയാക്റ്റൻസ് മാറുന്നതനുസരിച്ചിട്ട് ഓരോ റിയാക്ഷനും ഓരോ റേറ്റ് ആയിരിക്കും ഉണ്ടാവുക എന്ന് നമ്മൾ കണ്ടു. സെക്കൻഡ് വൺ ഈസ് ദ കോൺസെൻട്രേഷൻ ഓഫ് ദ റിയാക്റ്റൻസ്. റിയാക്റ്റൻസിൻ്റെ കോൺസെൻട്രേഷൻ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷൻ ഇൻക്രീസ് ചെയ്യുന്നതായിട്ടും റിയാക്റ്റൻസിൻ്റെ കോൺസെൻട്രേഷൻ കുറയുന്നതനുസരിച്ചിട്ട് റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷൻ കുറയുന്നതായിട്ടും നമ്മൾ കണ്ടു. സോ we have discussed 2 factors which were nature of the reactants and concentration of the reactants. So that's all for today.